ഇന്ന് നമ്മൾ അടിപൊളി ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് മനോഹരമായ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. സിൽവർ സ്റ്റോം, അതിരപ്പള്ളി വാട്ടർഫാൾസ്, അങ്ങനെ അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വഴി ഇനി നമുക്ക് മലക്കപ്പാറ, വാൽപ്പാറ, പൊള്ളാച്ചി വഴി നമുക്കൊരു 2 day ട്രിപ്പ് തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇവിടെ സ്റ്റേ ചെയ്യാൻ നമുക്ക് റിസോർട്ടുകളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം. ഇപ്പം നമ്മൾ അവിടേക്കൊന്നല്ല പോകുന്നത്, സിൽവർ സ്റ്റോമിലോട്ടാണ് പോകുന്നത്. സിൽവർ സ്റ്റോമിൻ്റെ സ്നോ സ്റ്റോമിലോട്ടാണ് പോകുന്നത്. മഞ്ഞ് വീഴുന്ന കാഴ്ചകൾ കാണാനായി ദാ റെഡി ആയിക്കോളൂ. ദാ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് സ്നോ വേൾഡിൻ്റെ. ഞങ്ങൾ അതിൻ്റെ എൻട്രൻസിലോട്ട് കടന്നു. മെയിൻ കവാടം നല്ല ഭംഗിയുണ്ട്. സ്നോ സ്റ്റോം അടിപൊളി, കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുണ്ട്. 2 സൈഡിലായിട്ട് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് ഇവിടെ ഈ കാണുന്നതാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പൊ നമ്മൾ സിൽവർ സ്റ്റോമിന്റെ സ്നോ സ്റ്റോമിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് കയറാം. ഇത് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതെന്ന് നമുക്ക് കയറി കാണാം. സ്നോ സ്റ്റോമിന്റെ ഉള്ളിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. -10°C ആണ്. കേരളത്തിലെ സ്നോ പാർക്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്നോ പാർക്കാണ് അതിരപ്പള്ളിയിലെ സിൽവർ സ്റ്റോമിന്റെ അടുത്തുള്ള സ്നോ സ്റ്റോം. ഇവരുടെ സർവീസൊക്കെ അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യാണ്. നമുക്കുള്ള ഡ്രസ്സൊക്കെ ഇപ്പോൾ ഇവർ നമുക്ക് തരും. അതായത് നമുക്ക് ധരിക്കാനായിട്ട് ബൂട്ട്, ജാക്കറ്റൊക്കെ ഇവർ തന്നെ തരും. ബൂട്ട്, ജാക്കറ്റൊക്കെ ഇവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. -10°C ആണ് അകത്ത്. ഇത്രയും തണുപ്പത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടത് എന്തെല്ലാമാണോ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. സോക്സ് മാത്രം നമ്മൾ കരുതണം, ബാക്കിയെല്ലാം ഇവിടെ ലഭ്യമാണ്. അവർ തന്ന കോട്ടുകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടുകളൊക്കെയാണ്. ബ്ലൂ കളറാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഞങ്ങളെല്ലാവരും അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ മക്കൾക്കെല്ലാതും ഇവർ തന്നെ ചെയ്ത് കൊടുക്കും, അല്ലാതെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം ഇവരെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി തരും. ഇവരുടെ സർവീസൊക്കെ നല്ല അടിപൊളിയാണ്. ചിച്ചു ചിച്ചു ഞാൻ ബൂട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ സൈസിനുള്ള കറക്റ്റ് സൈസിനുള്ളത് നമുക്കിവിടെ ലഭ്യമാണ്. എനിക്കൊരു ബ്ലൂ കോട്ടൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ടിക്കറ്റിൻ്റെ ചാർജസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ബുക്കിംഗ് സൗകര്യം എങ്ങനെയൊക്കെ ലഭ്യമാണ്, നമുക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റുമോ, അതായത് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ലിങ്കും എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. So basically amounts are recommended in -10°C, but if you wish you can take away to orders. Photographer are also available inside the snow storm and it is chargeable. Coffee shop is also there and it is also chargeable. So snow is slippery in nature, please try to cover your footsteps carefully. Please do not wear snow etiquette and make sure that the snow ഇൻസ്ട്രക്ഷൻസ് എല്ലാം അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഓഫ് സീസൺ ആണ്, അതായത് സ്കൂളുകളൊക്കെ തുറന്ന സമയമായത് കൊണ്ടാന്ന് തോന്നുന്നു തിരക്കുകളൊന്നും അധികം ഇല്ല. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സ്നോ പാർക്കിലോട്ട് ഞങ്ങൾ പ്രവേശിക്കുന്നു. ഇവിടെ നമ്മൾ ഫസ്റ്റ് ജസ്റ്റ് ഒരു വെയിറ്റിംഗ് റൂമിലോട്ട് നമ്മൾ ഫസ്റ്റ് കടത്തിയിരുത്തുന്നത് അവർ. അതിന് ശേഷമാണ് നമ്മളെ ഉള്ളിലോട്ട് കടത്തി വിടുന്നത്.
ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഡോർ ഓപ്പൺ ആവുന്നത് നോക്കി ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ദാ ഓപ്പൺ ആവുന്നു. അകത്തോട്ട് പ്രവേശിച്ചു. വോ, സൂപ്പർ, അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല തണുപ്പ്, പുകയൊക്കെ പോകുന്നു. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ഫോട്ടോ എടുത്തു തരും. അവർ തന്നെ നമുക്ക് ഫോട്ടോ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് തരുന്നതാണ്. അപ്പോൾ ചിച്ചുമണി ഇഗ്ലൂവിൻ്റെ ഉള്ളിലാണ്. ഓടിവായോ ഓടിവായോ, ഫോട്ടോ എടുക്കുക, ഓടിവായോ. ചിച്ചുമണി ഓടി വരുന്നു. കുഞ്ഞുമക്കൾക്ക് കളിക്കാൻ സ്ലൈഡൊക്കെ ഉണ്ട്. ഇവർക്ക് നല്ല ഇഷ്ടമായി. തണുപ്പൊന്നും വകവയ്ക്കാതെയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞൻ ഗബ്രിയേലും വളരെ ഹാപ്പിയാണ്. ആളും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. ദാ ഞാൻ ഇഗ്ലൂവിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. നിങ്ങളും വരൂ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വൗ, അടിപൊളി, സൂപ്പർ, തകർത്ത്. നല്ല തണുപ്പാണ് കേട്ടാ, നല്ല തണുപ്പ്. വൗ, സൂപ്പർ, ഇതിനുള്ളിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി. നിങ്ങളും വന്ന് എല്ലാവരും എൻജോയ് ചെയ്യുക. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പ്. ദാ ഇവിടെ നമ്മുടെ കുഞ്ഞൻ റെയിൻഡിയറിൻ്റെ മുകളിലൊക്കെ കയറി ഇരിപ്പാണ്. നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ആള്. ചിച്ചു റെയിൻഡിയറിൻ്റെ ഒക്കെ അടുത്തിരിക്കുന്നുണ്ട്. ദേ പെൻഗിൻ ഒറിജിനൽ ആണോ എന്ന് തട്ടിക്ക് നോക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ DJ പ്ലേസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു പ്ലേസ് ആണ് ഈ ഒരു പ്ലേസ്. നല്ല തണുപ്പ്. വായത് പോപ്പിയൊക്കെ പോകാറുണ്ട്. എല്ലാവരും ഈ ഇത് കറങ്ങാൻ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. എല്ലാവരും അറേഞ്ച് ചെയ്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സ്റ്റാർട്ടാവും. നെക്സ്റ്റ് ഒരു സവാരി പോവാമെന്ന് കരുതി ഞാൻ ആഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. റെയിൻഡിയറാണ്. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. അവിടെ ആട്ടുപാലുണ്ട്, കുട്ടികൾക്ക് കളിക്കാനായിട്ട് കിഡ്സ് കോർണർ ഉണ്ട്. എല്ലാം അടിപൊളിയാണ് മുകളിൽ. അപ്പോൾ നമുക്കൊന്ന് മുകളിലൊന്ന് പോയി ഒന്ന് കാണാം.
അടിപൊളിയായിട്ട് കളിച്ചു. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ആ കാണുന്നതാണ് നമ്മുടെ കോഫി ഷോപ്പ്. വേണമെങ്കിൽ നമുക്ക് കോഫിയൊക്കെ ഇവിടുന്ന് ലഭിക്കും. നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് നമുക്ക് കോഫി വേണമെങ്കിൽ കഴിക്കാം. ഡ്രിങ്ക്സ്, കോഫി എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഞങ്ങള്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ബൈ. അവര് ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഡോർ ഓപ്പൺ ആക്കി വരുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് എൻട്രൻസ് റൂമിലേക്ക് കടന്നു. ഇനി നെക്സ്റ്റ് ഒരു റൂമും കൂടി ഉണ്ട്. ഓപ്പൺ ചെയ്തു. നമുക്ക് പുറത്തോട്ട് പോകാം. നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, എക്സിറ്റ് വേറെ വഴിയാണ്. നമ്മൾ യൂസ് ചെയ്ത നമ്മുടെ ഡ്രസ്സ് ഫുള്ളും നമ്മൾ ഇവർക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ മാറ്റാനായിട്ട് മറ്റൊരു സ്ഥലമാണ് നമ്മൾ പോകേണ്ടത്. അതയച്ചു കൊടുക്കുവാനായിട്ട് മുകളിലോട്ട് പോകുന്നു. ഇവിടെ തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത നമ്മുടെ ഫോട്ടോ നമുക്ക് ഇവരിവിടുന്ന് പ്രിൻ്റായിട്ട് എടുത്തു തരുന്നതായിരിക്കും. ഞങ്ങളെടുത്ത ഫോട്ടോ ഞങ്ങൾ പ്രിൻ്റായിട്ട് വാങ്ങിക്കുന്നതാണ്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്. ഫിഷ് സ്പായാണ്. ഞങ്ങൾ സ്പായ്ക്ക് വേണ്ടി പോവുകയാണ്. 10 മിനിറ്റിന് 80 രൂപ, 15 മിനിറ്റിന് 150 രൂപ, അങ്ങനെ പല റേറ്റുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നമ്മൾ കാല് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഫിഷിൻ്റെ കാലുകൾ സ്പാ ചെയ്യണം.
ഞങ്ങൾ സ്ലൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇഴുകി വന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങളോടൊപ്പം നിങ്ങളും എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു, നന്നായി ഡാൻസ് കളിച്ചു. നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് ആണ് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേടിപ്പെടുത്തിയത്. എന്നാലും ലാസ്റ്റ് ആയപ്പോഴേക്കും ഞാൻ സെറ്റായി. നിങ്ങൾക്കും അത് വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞങ്ങളുടെ ആ ഒരു സ്പാ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ത്രോട്ട് ആയിരുന്നു തോന്നുന്നുണ്ട് സ്പാ ചെയ്തിരുന്നത്, അല്ലാണ്ട് കാലിലല്ല സ്പാ ചെയ്തിരുന്നതെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളി എടുത്ത് ബഹളം വെച്ചിട്ട് അവിടെ കാറി പൊളിച്ചു ഞാൻ. ലാസ്റ്റ് ടൈം എൻ്റെ പേടിക്ക് മാറി. പിന്നെ ഞാൻ പക്കായി നല്ല ധൈര്യമൊക്കെ സംഭരിച്ച് കാലൊക്കെ ഇട്ട് ഇങ്ങനെ നിന്നു. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഇതുപോലെ തന്നെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ എൻജോയ് ചെയ്തു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. 1 hour ഞങ്ങൾ വളരെ അധികം എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ പ്രസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എന്നാലേ എൻ്റെ വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുകയുള്ളൂ. അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ ചൈന. ബൈ ബൈ.